ഇവിടെ ഉള്ളവർക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല എന്നുള്ള പൊതുവെയുള്ള കുറച്ച് അടച്ച ആക്ഷേപങ്ങൾ ഇത് പണ്ട് മുതലേ ഞങ്ങൾ കേട്ടുവരുന്നതാണ്. ഇവിടെ ഉള്ളവരും പഠിച്ചവരാണ് സാർ, ഇവിടെ ഉള്ളവരും ഡോക്ടേഴ്സാണ് സാർ, ഇവിടെ എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഇവിടെ എല്ലാ മേഖലയിലും പഠിക്കുന്ന കുട്ടികളുണ്ട്. മത്സ്യത്തൊഴിലാളികൾ അവർ കഷ്ടപ്പെടുന്ന പൈസ, നിങ്ങളെപ്പോലെ AC റൂമിൽ കാറ്റത്തും അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ AC റൂമിനകത്ത് മാത്രം ഇരുന്ന് പണി ചെയ്യുന്നവരല്ല. ജനിച്ചത് മുതൽ സ്കിൽഫുൾ ആയിട്ടുള്ള വ്യക്തികളാണ്. അവരുടെ സ്കില്ല് വരണമെങ്കിൽ നിങ്ങൾ വീണ്ടും ഒരു ജന്മം കൂടെ ജനിക്കണം സാർ. അതിന് നിങ്ങളെ കൊണ്ട് പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അവർ ജീവൻ പണയം വെച്ചിട്ടാണ് അവർ പണി ചെയ്യുന്നത്. അത്രയും ജീവൻ പണയം വെച്ച് റിസ്ക് എടുത്ത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. ഓരോ ദിവസവും അവരുടെ ലൈഫ് റിസ്കിലാണ്. ബട്ട് സ്റ്റിൽ ദേ ചൂസ് ദാറ്റ്. അവരത് ചൂസ് ചെയ്തിട്ടാണ് അവരതിന്റെ അടുത്ത് പോകുന്നത്. இங்க யாரோ கேட்டீங்கல்ல, உப்பு போட்ட சோத்த திங்கிறியனும் நான் மீனவன்டா, உப்பு போட்ட காத்த சுவாசிக்கிறவன்டா.